ഡിയേഴ്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തേത് ഒരു യാത്രാ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പോകുന്നത് ദുബായിലുള്ള അൽഖുദ്ര ലവ് ലേക്കിലേക്കാണ്. ലവ് ലേക്ക് എന്ന് പറയുന്നത് ഡെസേർട്ടിനുള്ളിൽ ഡബിൾ ഹാർട്ടഡ് ലവ് ഷേപ്സ് ഇന്റർ കണക്ട് ചെയ്തിരിക്കുന്ന പോലത്തെ ലേക്ക് മാൻ മെയ്ഡായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേക്കാണത്. അപ്പോൾ അവിടത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതിമനോഹരമായ ലേക്ക് തന്നെയാണ്. അതുപോലെ തന്നെ അതിമനോഹരമാണ് അവിടത്തേക്ക് പോകുന്ന വഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയും അതേപോലെ അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴിയും ലേക്കും ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയും തിരിച്ചിറങ്ങുന്ന വഴിയും ഒക്കെ ഞാനൊന്ന് ജസ്റ്റ് സ്പീഡപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ലവ് ലേക്കിലേക്ക് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്. പക്ഷേ ഗൂഗിൾ മാപ്പ് നമ്മളെ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിക്കും. ഗൂഗിൾ മാപ്പ് എക്സാക്ട്ലി കാണിക്കുന്ന വഴിന് ഒരു കിലോമീറ്റർ മുൻപ് തന്നെയാണ് നമുക്ക് റൈറ്റിലേക്ക് ലവ് ലേക്കിലേക്ക് പോകേണ്ടത്. പക്ഷെ നമ്മൾ ആ ബോർഡ് അങ്ങനെ പെട്ടെന്ന് നമ്മളത് ശ്രദ്ധയിൽ പെടില്ല. അങ്ങനെ ചെറുതായിട്ട് ഗൂഗിൾ മാപ്പ് നമ്മളെ ഒന്ന് വഴി തെറ്റിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പ് എക്സാക്ട്ലി കാണിക്കുന്ന വഴിയിൽ എത്തുന്ന വഴിക്ക് തൊട്ട് മുൻപ് തന്നെയാണ് ലവ് ലേക്കിലേക്ക് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഡെസേർട്ടിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ ഒരു റോഡുള്ളത്. പിന്നെ ലവ് ലേക്ക് 24 hours ഓപ്പൺ ആണ് പബ്ലിക്കിന്. അങ്ങനെ പ്രത്യേക ടൈമിങ്സും കാര്യങ്ങളൊന്നുമില്ല. 24 hours ലവ് ലേക്ക് ഓപ്പൺ ആണ്. നമ്മൾ ലവ് ലേക്കിലേക്ക് ഈദിൻ്റെ ഹോളിഡേ ടൈമിലാണ് പോയത്. അപ്പോൾ ഇപ്പോൾ കോവിഡ് ടൈമൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ മാസ്ക് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ പറ്റുന്നിടത്തോളം സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈദ് ഹോളിഡേക്ക് നമ്മൾ അധികം ക്രൗഡൊന്നും ഇല്ലാത്തൊരു പ്ലേസ് നോക്കിയിട്ട് നമ്മൾ ഇവിടേക്ക് പോകുമായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഗൂഗിൾ മാപ്പ് കാണിക്കുന്നൊരു റോഡ്. ഇതുവഴി നമ്മൾ കുറച്ച് ദൂരം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു ഹോഴ്സിൻ്റെ ഫാമും ഒക്കെ അതേപോലത്തെ ഒരു സ്ഥലമായിരുന്നു. അവിടെ റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ റിട്ടേൺ വന്നപ്പോഴാണ് നമ്മൾ ഈ ലവ് ലേക്കിലേക്കുള്ള ഒരു മെയിൻ എൻട്രി ആയിട്ടുള്ളൊരു മെയിൻ റോഡിൽ നിന്നുള്ള ഡെസേർട്ടിലേക്കുള്ള എൻട്രി ആയിട്ടുള്ളൊരു ബോർഡ് കാണുന്നത്. സമ്മർ സീസണിലേക്കാട്ടിലും കുറച്ചുകൂടി നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു വിൻ്റർ സീസണിലായിരിക്കും. ഇപ്പോൾ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങളൊരു 4:30 ആയപ്പോഴാണ് ശരിക്കും ഷാർജയിൽ നിന്ന് തന്നെ അവിടെ ഇറങ്ങിയത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ഒരു 5:30-6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു വിൻ്റർ സീസൺ ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ റോഡിൽ നിന്നും ലവ് ലേക്കിലേക്കുള്ള ആ ഡെസേർട്ടിലേക്കുള്ള എൻട്രി. ഇവിടുന്ന് ഒരു 15 to 20 minutes ഡ്രൈവ് ഉണ്ട് ലവ് ലേക്കിലേക്ക് എത്താൻ. അപ്പോൾ ഇതാണ് കേട്ടോ വഴി. ഞാനെല്ലാം വഴിയൊക്കെ ഒന്ന് സ്പീഡപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്നും ലേക്കിലേക്കുള്ള വഴി ഇതുപോലത്തെ ഒരു വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ടാർ ചെയ്ത് അങ്ങനത്തെ റോഡൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഡെസേർട്ട് ഡ്രൈവ് പോലത്തെ തന്നെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു വഴിയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയല്ല നമ്മൾ തിരിച്ചിറങ്ങുന്നത്. അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും ഇതേപോലത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെസേർട്ടാണ്. അങ്ങനത്തെ ഒരു ഡ്രൈവാണ്. തിരിച്ചു വരുന്ന വഴി എന്ന് പറയുന്നത് ഈ ഒരു റൂട്ടല്ല. തിരിച്ചു വരുന്നത് നമ്മുടെ ഒരു സൈഡിലായിട്ട് ഇതേപോലെ ചെറിയ ചെറിയ തടാകങ്ങൾ പോലെയുള്ള സ്ഥലങ്ങൾ ആയിട്ടുള്ളൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന ഈ ഒരു വഴി ശരിക്കും
4x4 യൂസ് ചെയ്യണം എന്നൊക്കെയാണ് മിക്കവർ പറയുന്നത്. പക്ഷെ കാറിലാണെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് അവിടെ എത്താൻ പറ്റും. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഈ ഡെസേർട്ടിന്. നമ്മൾ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ വേവ് ആയിട്ടുള്ള ആ ഒരു മോഡൽ ഡെസേർട്ടാണ്. കുറേ കൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും പോവുക. നല്ലൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഈദിൻ്റെ ഹോളിഡേ ആയതുകൊണ്ട് കുറച്ച് ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ധാരാളം ആളുകൾ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. കുറേ ആളുകൾ ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയിട്ട് തിരിച്ച് വരുമ്പോൾ ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ തിരിച്ചെത്തിയപ്പോൾ നമുക്ക് നന്നായിട്ട് സന്ധ്യയായിപ്പോയി, ഇരുട്ടിപ്പോയി. അതുപോലെ തന്നെ അങ്ങോട്ട് പോകുന്ന ടൈമിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയത് കാണാനുള്ളൊരു ആകാംക്ഷയിലാണ് അങ്ങോട്ട് എത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മളധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഡെസേർട്ടിൻ്റെ. അതുകൊണ്ട് ഞാൻ വീഡിയോസൊക്കെ തന്നെ സ്പീഡപ്പ് ചെയ്തിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഒരു 10-15 മിനിറ്റ് തന്നെ ഉള്ളിലേക്ക് യാത്രയുണ്ട്, ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക്. ഈ ഡെസേർട്ടും അതേപോലെ തന്നെ ഈ സൂര്യനെയും അസ്തമന സൂര്യനെയൊക്കെ കാണാൻ ആ ഒരു ടൈം അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് ഇറങ്ങി ഒരുപാട് ഫോട്ടോസും അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് സൈൻ ബോർഡ്സ് കാണാം എങ്ങോട്ടാണ് ടേൺ ചെയ്യേണ്ടതെന്നുള്ളത്. ടേൺ ചെയ്യേണ്ട സ്ഥലത്തൊക്കെ ലവ് ലേക്കിൻ്റെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ബോർഡ്സ് ഉണ്ടായിരുന്നു, സൈൻ ബോർഡ്സ് ഉണ്ട് നമ്മളെങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. ഇവിടെ നിന്നാണ് കേട്ടോ ലവ് ലേക്കിലേക്കുള്ള എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഡെസേർട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ നല്ല രസകരമായിട്ട് ലവ് ലേക്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ലവ് ലേക്സ് ദുബായ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അങ്ങോട്ടുള്ള എല്ലാ സ്ഥലത്തും എല്ലാ കാര്യങ്ങളും ലവ് ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ടെല്ലാം. ചെടികളാണെങ്കിലും വേരുകളാണെങ്കിലും മരങ്ങളുടെ, പിന്നെ അതേപോലെ എല്ലാ കാര്യങ്ങളും അവിടെ ഉള്ളത് ഒക്കെ ചെടികൾ ഒക്കെ നമ്മൾ ലവ് ഷേപ്പിലാണ് കാണുന്നത്. ഇതേപോലെ എല്ലാ കാര്യങ്ങളും ലവ് ഷേപ്പിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഒന്നാമത് സന്ധ്യ സമയമായതുകൊണ്ട് ഈ സൂര്യനും അതേപോലെ തന്നെ മരുഭൂമിയും ഈ ലേക്കൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഇതിൻ്റെ ഹോളിഡേ സമയം ആയതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഒക്കെ ധാരാളം ആളുകൾ അവിടെ എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ലവ് ലേക്കിലേക്കുള്ള എൻട്രി. ഇതൊക്കെ ലവ് ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് ഫൗണ്ടൻ പോലെ ലവിൻ്റെ ഉള്ളിൽ വാട്ടർ ഫൗണ്ടനൊക്കെ ചെറുതായിട്ട് പോലെയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എൻട്രൻസ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് ലവ് ലേക്കാണ്. അപ്പോൾ ഈ ലേക്ക് കംപ്ലീറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ ഹേർട്ടഡ് ഷേപ്പ് ഇൻ്റർ കണക്റ്റ് ചെയ്ത പോലത്തെ ലേക്കാണ്. അതാണ് ഇതിൻ്റെ ഷേപ്പ് ലവ് ലേക്കിൻ്റെത്. അപ്പോൾ അപ്പ് സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴാണ് ശരിക്കും നന്നായിട്ട് ഇതിങ്ങനെ കാണാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഇതിങ്ങനെ കുറച്ച് ഇതിങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും. അവിടെ നിന്ന് വ്യൂ ചെയ്യുമ്പോൾ നമുക്കിതൊരു ഹേർട്ട് ഷേപ്പിൽ തന്നെ നന്നായിട്ട് കാണാൻ പറ്റും. ശരിക്കും നമ്മുടെ നാട്ടിലത്തേക്ക് ഒരു ഫീൽ കൂടെ നമുക്ക് കിട്ടി ഇവിടെ നിന്നപ്പോൾ. പിന്നെ ഇവിടെ നിറയെ മീനുകളുണ്ട്. അപ്പോൾ ഇതിലേക്കൂടെയൊക്കെ നമുക്ക് നടക്കാൻ പറ്റും. ഇവിടെയല്ല, ജസ്റ്റ് കുറച്ചുകൂടെ നടന്ന് ചെല്ലുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. വെള്ളത്തിൽ കൂടെ തന്നെ നടന്നു പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ നാട്ടിൽ തോടിലും പുഴയിലൊക്കെ ഇറങ്ങുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അപ്പോൾ അതേ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. ഈ അസ്തമയ സൂര്യനെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഒരു തടാകത്തിൽ നമ്മൾ കാണുന്നത് മീനുകളെയാണ് കൂടുതലും. ഇതുപോലെ തന്നെ അവിടെ അരയന്നങ്ങൾ, അതേപോലെ തന്നെ ഡക്ക്, ഇതൊക്കെയുള്ള ടൈപ്പ് ഈ ലവ് ഷേപ്പിൽ തന്നെ മറ്റ് ഭാഗങ്ങളിൽ ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പം ഇതിൽ മീനാണെങ്കിൽ അവിടെ അരയന്നങ്ങൾ അതുപോലത്തെ ഉള്ള സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതേപോലെ നമുക്ക് ഇതിൽ കൂടി വെള്ളത്തിൽ കൂടി നടന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങാം. ഇതുപോലെ നമുക്ക് എല്ലാ സൈഡും നമുക്ക് നടന്ന് കാണാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ ക്രോസ് ചെയ്ത് കയറി വരുന്നത് ഒരു കുന്നിൻ്റെ മേളിലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഒരു ലവ് ഷേപ്പിലാണ് ഇതുള്ളത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ബ്യൂട്ടി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് നാട്ടിലൊരു ഫീല് നന്നായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു സ്ഥലം നാട്ടിലാണ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ഈ വെഡ്ഡിങ് ഷൂട്ട് അതുപോലത്തെ കാര്യങ്ങൾ എടുക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇവിടെ നിന്നിട്ട് നമ്മൾ സൺസെറ്റും കൂടി കണ്ടു, അസ്തമയമൊക്കെ കണ്ടു. അത് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നല്ല നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നല്ല മനസ്സിനൊക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷവും. പിന്നെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ലവ് ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ആ മരത്തിലൊക്കെ ലവ് ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചിങ്ങനെ വണ്ടികളും ഇതിലേക്ക് കൂടി ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് ഈ വെള്ളത്തിൽ കൂടിയൊക്കെ.
വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതുപോലെ വെള്ളത്തിൽ കൂടി നടക്കാനായിരുന്നു. ശരിക്കും നമ്മുടെ നാട്ടിലത്തേക്കൊരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ ശരിക്കും ബീച്ചിലൊക്കെ അല്ലേ പോവുക, അപ്പോൾ ഒരു തിരയോടുകൂടി ഉപ്പുവെള്ളമാണല്ലോ. അപ്പോൾ ഇത് അങ്ങനെ അല്ലാതെ നമ്മുടെ നാട്ടിലത്തെ തോട്ടിലും അല്ലെങ്കിൽ നമ്മുടെ പുഴയിലേക്കുള്ള പോലത്തെ ഒരു ഫീൽ തന്നെയായിരുന്നു ഇതിൽ കൂടെ നടക്കുമ്പോൾ. തന്നെയല്ല നമുക്ക് ക്രോസ് ചെയ്ത് നടക്കാൻ പറ്റും. ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മൾ തിരയുടെ അവിടെ നിന്നിട്ട് ജസ്റ്റ് കാലൊക്കെ ഒന്ന് നനയ്ക്കുക, അത്രയല്ലേ ഉള്ളൂ. ഇതിങ്ങനെ ക്രോസ് ചെയ്ത് നടക്കാൻ പറ്റുന്നതുകൊണ്ട് നല്ല രസം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ വാക്ക് ചെയ്യുന്ന ആ രണ്ട് സൈഡിലും ഫ്ലൂറസനാണ്, ലൈറ്റ് പോലെ. നമ്മൾ മൊബൈൽ ലൈറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പേരും അതൊക്കെ എഴുതാൻ പറ്റും. റിഫ്ലക്ടറാണ് ശരിക്കും. അപ്പോൾ ഇതാണ് സന്ധ്യ സമയത്തുള്ള അവിടുത്തെ ഒരു ഭംഗി. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതല്ലാതെ ഈ മീനിൻ്റെ ഒരു ലേക്ക് അല്ലാതെ തന്നെ അരയണങ്ങളൊക്കെ ഉള്ളൊരു ഡക്കും ഒക്കെയാണെന്ന് തോന്നുന്നു, അതൊക്കെ ഉള്ളൊരു ലേക്ക് വേറെ ഉണ്ട്. അപ്പോൾ അവിടത്തേക്കൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ഒന്നുകൂടി ഒരു തണുപ്പ് ഒരു വിൻ്റർ സീസണിൽ പോകുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ വഴി കുറച്ച് ഇങ്ങനെ ഡൗട്ടഡ് ആയിട്ടുള്ളൊരു വഴി തന്നെയായിരുന്നു തിരിച്ചിറങ്ങിയ സമയത്ത്. നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന വണ്ടികളുടെ കൂടെ ഇങ്ങനെ പോവുക അങ്ങനെയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് നമുക്ക് മിക്കവർക്കും ഇങ്ങനെ വഴിയൊന്നും തെറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് കുറച്ചല്ലാത്ത വഴിയിലൊക്കെ പോയി. പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴികളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് തിരിച്ചിറങ്ങുന്ന വഴി തന്നെയാണ്. ഇപ്പം എല്ലാം ജസ്റ്റ് സ്പീഡപ്പ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു സ്ഥലവും നമ്മൾ നാട്ടിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫീലൊക്കെ കിട്ടാറുണ്ട്. നാട്ടിലത്തെ പോലത്തെ ഒരു റോഡും ആ സൈഡിലൊക്കെ ഉള്ള പച്ചപ്പും അങ്ങനെയൊക്കെ. നമ്മൾ വന്ന വഴിയല്ല ശരിക്കും തിരിച്ചിറങ്ങുന്നത്. വന്ന വഴി കംപ്ലീറ്റ് ഡെസേർട്ട് തന്നെയായിരുന്നു. അപ്പോൾ തിരിച്ചിറങ്ങുന്നത് വഴി എന്ന് പറയുന്നത് നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഈ വെള്ളക്കെട്ടോട് കൂടിയ ചെറിയ ചെറിയ തടാകങ്ങൾ പോലത്തെ സ്ഥലമാണ്. ഇത് വന്ന വഴി ഇരുട്ടായതുകൊണ്ട് ക്ലോസ് ചെയ്താണോന്നും അറിയില്ല. നമ്മൾ ഇതുവഴിയാണ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഇരുട്ട് സമയത്തും രാത്രിയിലും ഒരുപാട് ആളുകൾ ലേക്കിലേക്ക് പോകുന്നുണ്ടായിരുന്നു. നൈറ്റ് ടൈമിലും അങ്ങോട്ടും ഒരുപാട് ആളുകൾ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ലവ് ലേക്കിലേക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടൈമിംഗ് ഒന്നുമില്ല എൻട്രൻസിന്. അപ്പോൾ ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് അവിടെ പോകാവുന്നതാണ്. പക്ഷേ രാത്രിയിലൊക്കെ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. സ്ട്രീറ്റ് ലൈറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ ഇതേ ചെറിയൊരു മാൻകുട്ടീനെ കണ്ടു അവിടെ. അപ്പം ഇങ്ങനത്തെയൊക്കെയുള്ള മാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ രാത്രിയിൽ ആവുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റും കൂടി ഇല്ലാത്തത് കൊണ്ട് ഇതേപോലത്തെ സൈൻ ബോർഡ്സ് എങ്ങോട്ടാണെന്നൊന്നും അറിയാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതേപോലെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടികൾ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ ബാക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സമയമൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടിട്ട് ചെറുതായിട്ട് വഴിയൊക്കെ ഒന്ന് തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ലവ് ലേക്കിലെ കാഴ്ചകൾ.
അപ്പോൾ ലവ് ലേക്കിലെ പോലെ തന്നെ എനിക്ക് ഈ പോകുന്ന വഴിയും അതേപോലെ തിരിച്ചു വരുന്ന വഴിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും പോയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലത്തേക്ക് ആ ഒരു ഫീലൊക്കെ കിട്ടും. പിന്നെ എനിക്കും തോന്നുന്നു കൂടുതലും ഈ ഇരുട്ടുന്നതിന് മുൻപ് തന്നെ ഈ ഒരു ടൈമിലൊക്കെ പോയിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറേ കൂടി അവിടെ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളവിടെ നമുക്കൊരു നേരത്തെ എത്തുമ്പോഴാണ് നമുക്കൊരു 3 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു ടൈമൊക്കെ അതിനുള്ളിൽ ഉണ്ടാവും. ഞങ്ങൾക്കിപ്പോൾ ശരിക്കും ആ ഒരു ഭാഗം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അതായത് ഈ മീനൊക്കെ ഉള്ളൊരു ഭാഗം മാത്രം. പിന്നെ മറ്റേ ഡക്കും സ്വാനും അതൊക്കെ ഉള്ളൊരു ഭാഗം കാണാൻ പറ്റിയിട്ടില്ല. നേരത്തെ അവിടെ എത്തുമ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ടൈമും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.